എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഞാൻ നമ്മുടെ കരിക്ക് വെച്ചുള്ള ഒരു പുഡിങ്ങാണ് കാണിക്കുന്നത്. നമുക്ക് അതിന് വേണ്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. നമുക്ക് ഈസി ആയിട്ട് കിട്ടാനായിട്ട് സാധിക്കുന്ന ഒരു സാധനമാണല്ലോ കരിക്ക്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു സാധനമാണ് പുഡിങ്. പഞ്ചസാര വേണം, പാല് 2 കപ്പ് വേണം. അത് 2 ഏകദേശം 1/2 ലിറ്ററിനടുത്ത് പാലുണ്ട്. 2 കരിക്കിൻ്റെ ഒരു ചെറിയ ഒരു മീഡിയത്തിലും താഴെയുള്ള 2 കരിക്കാണ്. അതിൻ്റെ വെള്ളം കരിക്കും വെള്ളമാണിത്. പഞ്ചസാര പറഞ്ഞു, ചൈന ഗ്രാസ് വേണം. അത് നമുക്ക് വെള്ളത്തിയിട്ട് കുതിർക്കണം. പിന്നെ കണ്ടൻസ് മിൽക്ക് വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. ആദ്യം ഈ കരിക്കിൻ്റെ കാമ്പ് കാമ്പെടുത്ത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ആ വെള്ളം കരിക്കും വെള്ളവും കൂടെ ഒഴിച്ച് അതിനെ ഒന്ന് അടിക്കണം. നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് ഇത് ചൈനാഗ്രാസ് നമ്മൾ കുതിക്കാൻ പോവുകയാണ്. കുതിർത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർക്കണം ആദ്യം. ഇതിവിടെ കുതിരട്ടെ. കുതിരുമ്പോഴത്തേന് ഒരു 10 മിനിറ്റ് ഇത് കുതിരണം. നമുക്ക് ഇനിയും തീ കത്തിച്ചിട്ട് പാല് തിളപ്പിക്കാം. ഒരു പാനെടുത്ത് അതിനകത്ത് ഈ പാലൊഴിച്ചു കൊടുക്കാം. ഇത് 1/2 ലിറ്റർ പാലാണ്. പഞ്ചസാര ഇനി ഇടുന്ന് പഞ്ചസാര മേലിവിട്ടെ. ആ പഞ്ചസാര ഇപ്പം നമ്മൾ കുറച്ചിടുകയാണ്. കുറച്ചിട്ടിട്ട് മധുരം അനുസരിച്ച് ഇത് ചെയ്യാം. മധുരം കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നോക്കാം. ഇതിനി അലിയട്ടെ. അലിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ചൂടാകട്ടെ. ഇതാകട്ടെ മോനെ. ഇത് ഏകദേശം തിളയ്ക്കാൻ ഒരുങ്ങുന്നുണ്ട്. തിളച്ചൊരു ശകലം കൂടെ നമ്മൾ ഇത് ചെയ്യണം. അപ്പോഴത്തേക്കിന് നമുക്ക് ചൈനാഗ്രാസ് ഏകദേശം ആയിട്ടുണ്ട്. അത് നമുക്ക് തീ കത്തിച്ചൊന്ന് ഇതാക്കാം. അലിഞ്ഞ് മെൽറ്റായിട്ട് വരണം. അത് നമുക്ക് ചെറിയ തീയിലവിടെ ഇരിക്കട്ടെ. പാല് തിളച്ചു. നമ്മൾ തീ കുറച്ചു. ഇനി കുറേ ഒരു 5 മിനിറ്റ് നേരത്തേക്കിന് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കണം. നീട്ടി അവിടെ കഴിയട്ടെ. കഴിഞ്ഞിട്ട് ഈ ചൈനാഗ്രാസും ഇളക്കി കൊടുക്കണം. ചൈന ഒപ്പം തന്നെ അതും ചെയ്യുന്നു. കണ്ടൻസ് മിൽക്ക് പാലിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു. ഇനിയും മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ചൈനാഗ്രാസ് നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് ഈ നമ്മുടെ കരിക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടൻസ് മിൽക്ക് ഒഴിച്ചൊന്ന് തിളച്ചോട്ടെ. തിളച്ചു കഴിഞ്ഞ ഉടനെ കണ്ടൻസ് മിൽക്കും തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അധികം നേരം വെക്കണ്ട. ഒഴിച്ച് നമുക്ക് മറ്റേ ചൈനാഗ്രാസും കൂടെ ഒഴിച്ച് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് ഓഫാക്കാം. ഞാൻ
തേങ്ങ അരയ്ക്കുമ്പോൾ ഒരു ശക്കല്ലം കഷ്ണങ്ങളൊക്കെ ഉള്ളത് നല്ലതാണ്. ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഫുൾ അരച്ചെടുത്തിട്ടില്ല. നല്ല നെയ് പോലെയൊന്നും അരയ്ക്കേണ്ട കാര്യമില്ല. ചൈനാഗ്രാസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം ഏകദേശം പരുവായി. ഇനി ഒത്തിരി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ആ കോക്കനട്ടിൻ്റെ ആ ഇതെല്ലാം ടേസ്റ്റൊക്കെ മാറും. മറ്റ് സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തുകൊണ്ട് ഇത് ചെയ്യാം. പാത്രത്തിലേക്ക് ഇതെടുക്കേണ്ട പാത്രത്തിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സെറ്റ് ചെയ്യേണ്ട പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് ഇനി കുറച്ചുകൂടെ ഉണ്ട്, അത് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം. ഇതിനെയും തണുത്തിട്ട് ഫ്രിഡ്ജിൽ ഒരു 5 മണിക്കൂർ വെച്ച് 5 മണിക്കൂർ കഴിഞ്ഞ് എടുക്കാം. അത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പുഡിംഗ് തണുത്ത് ഇപ്പം പരുവത്തിനായിട്ടുണ്ട്. അതാണ് ഇത് ടെൻഡർ കോക്കനട്ട് പുഡിംഗ്. എല്ലാവരും കണ്ടല്ലോ, നമ്മൾ വെറുതെ അല്ലേ വെച്ചിരുന്നത്. അത് ഗാർണിഷ് ചെയ്യാനായിട്ട് ഫ്രൈഡ് ഡ്രൈ ചെയ്ത കോക്കനട്ട് നമുക്ക് പൗഡർ വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ നമ്മൾക്ക് പച്ച കോക്കനട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അത് ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് അതൊന്ന് കരമലൈസ് ചെയ്ത് അതാണ് ഈ കാണുന്നത്, ഈ അരിക്കൂടെയൊക്കെ ഇട്ടിരിക്കുന്നത്. ഞാനൊരു ചെറിയ കൂടെയൊക്കെ ഒന്ന് വെച്ചെന്നുള്ളതേ ഉള്ളൂ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്യണം, ഉണ്ടാക്കണം, നോക്കണം, കഴിക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യുന്നതും കൂടെ നോക്കാം. കട്ട് ചെയ്യുക. ഇതാണ് നമ്മൾ പീസാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, ഉണ്ടാക്കി ഈ നല്ലൊരു ഡിഷ് കഴിക്കണം കേട്ടോ.